ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് അന്തമുട്ട മഴയും വെള്ളം ഇങ്ങോട്ടൊക്കെ പുഴയിൽ നിറയെ കവിഞ്ഞ് ഒഴുകാണ്. ഇത് തൂതപ്പുഴ അല്ലടാ? അല്ലല്ല, തൂതപ്പുഴയാണ്. മൂർക്കനാട് പാലത്തുമെന്ന് കേട്ടോ ദൃശ്യങ്ങളുള്ളത്. നൗഫലുണ്ട്, ഇർഷാദ് ഉണ്ട്. പണി മാറ്റി വരികയാണ്. നല്ല വെള്ളമാണ്, നല്ല വെള്ളമാണ്. തേങ്ങ എന്തൊക്കെയാ വരുന്നുണ്ട്. ഇവിടെ ബെറ്റാണ് നൗഫല്. ചാടിയാല് 1 ലക്ഷം റുപ്യ. ആർക്കെങ്കിലും ബെറ്റിൽ പങ്കെടുക്കേണ്ടവർക്ക് പങ്കെടുക്കാം. കമന്റ് അയച്ചാൽ മതി. നൗഫല് ചാടുന്ന പറഞ്ഞേ. ഇത്രക്കും വെള്ളം പൊന്ത് ഇപ്പഴാട്ടോ ചാടണ്ടേ, അല്ലാതെ വെള്ളം വറ്റിയിട്ട് ചാടരുത്. ഞാനിവിടുന്ന് ഇപ്പൊ ചാടിയാല് എനിക്ക് 1 ലക്ഷം റുപ്യ തരും. എവിടെ പൊന്തിനെ നീ നോക്കാൻ പാടില്ല. പൈസ ഇവിടെ തരണ, കയ്യില് തരണം. ഇതിന് മേലെ കേറിയിരിക്കും, ഇവിടെ കേറിയിരിക്കും. ഇവിടെ ഇങ്ങനെ കേറിയിരിക്കും. ഫുള്ള് ജനങ്ങൾ ഇവിടെ കാണുവാൻ തിങ്ങിക്കൂടി നിൽക്കും. വെള്ളം ഇങ്ങനെ കയറി വരികയാണ്. വർഷത്തെ വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കേ വേറെ സ്ഥലത്തും കൂടി ഒന്ന് പോയേക്കാം. അടുത്ത പാടം നോക്കാം. അതിന്റെ അടുക്കും നൗഫലിന്റെ വമ്പം തള്ളേ. വമ്പം തള്ളാട്ടെ നൗഫൽ. ഇവിടെ 1 ലക്ഷം കൊടുത്താൽ പുഴയ്ക്ക് ചാടുന്ന പറഞ്ഞു. ഈ ലെവൽക്ക് കൊടുക്കാൻ ആഗ്രഹമുള്ളവർ കൊടുത്തോളി. ഇതാണ് നമ്മളെ ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് മൂർക്കനാട് പാലത്തുമ്പോഴുള്ളത്. വെള്ളം കയറി വരാണ്ട് പുഴയിൽ ഒരു രക്ഷയില്ല. നൗഫൽ എന്താ പാടുക? വെള്ളപ്പൊക്കം ഉണ്ടാവും അപ്രാവശ്യം? എല്ലാവരും ഭയങ്കര പേടി സ്വപ്നത്തിലാണ്. അപ്പൊ ഇതിന്റെ ബാക്കി ദൃശ്യങ്ങൾ കാണുമ്പോൾ പേടിയാവും. യാഥാർത്ഥ്യമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിൽക്കണമെങ്കിൽ ഉള്ളിൽ വേണ്ട കേട്ടോ. അപ്പൊ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ റോട്ടിലൊക്കെ വെള്ളം ഇങ്ങനെ കയറി തുടങ്ങിയിരിക്കണേ. ഒരു രക്ഷയില്ല. വരും മുൻകാലവർഷത്തിന്റെ മാർക്കുള്ള ഒരു വർഷക്കാലം ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. കണ്ടോണി അവിടെയൊക്കെ ഈ നോക്കി തൊടുവിലും പാടത്തും വണ്ടിയൊക്കെ പോകുമ്പോൾ റോഡ് ഫുള്ളേക്കണോ അവിടെയൊക്കെ കണ്ടില്ല. അപ്പൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. ഇങ്ങോട്ടോ കേട്ടോ വീടിൻ്റെ ഈ വാഴത്തോട്ടൊക്കെ ഫുള്ള് വെള്ളം. ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ വെള്ളം കാണാൻ വേണ്ടി വന്നിക്കണേ. വാഴത്തോട്ടൊക്കെ നോക്കിട്ടോ, വാഴത്തോട്ടം നോക്കി. പാവം കർഷകർ ഒരു അവസ്ഥ, വെള്ളം കയറിയിട്ട്. കർഷകര് അമ്മോ വെള്ളത്തിൽ കുടുങ്ങല്ലോ, വർത്താനേ വെള്ളത്തിൽ കുടുങ്ങല്ലോ. ഹലോ ഗേസ്, അപ്പോൾ വണ്ടിയൊക്കെ വരുന്നതേ അപ്പോൾ ഗേസ് നല്ല വെള്ളം പാറ്റിച്ചിട്ടൊക്കെ വണ്ടികൾ വരും. സത്യത്തിൽ ഞങ്ങളിന്ന് പണി മാറ്റി വരുമ്പോൾ ആകെ പെട്ടു എന്ന് പറയാം അല്ലേ ഇർഷാദ? മഴയും വെള്ളവും അല്ലേ? വെള്ളം കാണാൻ വേണ്ടി ഇരു സൈഡിലും നല്ല ആൾക്കൂട്ടാട്ടോ. റോഡ് സൈഡിൻ്റെ ഞങ്ങൾ വണ്ടിമങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞ് അങ്ങനെ വരികയാണ്. ഒരു ഭീഷണി മുഖത്തിലാണ് ആൾക്കാർ ഇങ്ങനെ നിൽക്കണേ. പാടത്ത് വെള്ളമായിട്ട് നായ്ക്കളും മൊത്തം റോട്ടിലാണ്. പട്ടികളും നായ്ക്കളും ഭയങ്കര ഡേഞ്ചർ ഏരിയ കേട്ടോ. ഡേഞ്ചർ ഏരിയ. കുട്ടികൾക്കൊക്കെ രാത്രിയൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ശ്രദ്ധിക്കണം എല്ലാവരും. കുറേ നായ്ക്കൾ ഇറങ്ങിയിട്ടുണ്ട്. പൊറ്റൻ്റെ അവിടെ ഇതായില്ല, വരമ്പൊക്കെ മുടിക്കുന്നു.
അപ്പോൾ കേസ് നമ്മളെ നാട്ടിൽ വന്നപ്പോഴേ നമ്മളെ കണ്ടിരുന്നില്ല പാടും തോടൊക്കെ, അതൊക്കെ ഇപ്പോൾ ഏകദേശം ഒന്നായിട്ടോ. പാടേതാ തോടേതാന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായി. വെള്ളം കണ്ടില്ലേ, വെള്ളം കയറി കയറി പുഴയിൽ നിന്ന് ഇങ്ങനെ കയറി കയറി വരണേ. ഫുള്ള് വെള്ളമാണ്. ഈ തോടിൻ്റെ പക്കത്തുള്ള ഈ പെരോളൊക്കെ ചെറിയ ചെറിയ പേടിയിലാണ്. കണ്ടോ, തോട്ടിൽ നിന്ന് വെള്ളം കയറി പടവ് കയറി കയറി ഇങ്ങനെ പോവുകയാണ്. ഇതിന് മുമ്പ് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോൾ അവിടെയൊക്കെ വെള്ളം കയറിയിരുന്നു. ഇനിയും കയറും. മഴ പെയ്താണെങ്കിൽ കയറി കൊണ്ടേയിരിക്കും കേട്ടോ. അവിടെ നോക്കി ആ മതിലിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളുള്ളത്. ഇപ്പം നമുക്ക് ഇന്ന് അങ്ങോട്ട് മുറിഞ്ഞടക്കുള്ളൊരു ക്യാപ്പില്ല, അത്രക്കും വെള്ളമാണ് ഇവിടെ. പാലാണ് കാണുന്നത്, പാലത്തിൻ്റെ അടുക്കൊന്നും പോകാനുള്ളൊരു ക്യാപ്പില്ല. പറ്റവിടെ പോയപ്പോൾ അവിടെ കുറച്ചൊക്കെ വെള്ളമുള്ളൂ, അവിടെ ഇങ്ങനെ കയറിയിട്ടുള്ളൂ. തോട് ഒഴുകണുണ്ടില്ല, നല്ല കുറ്റൊലിച്ചൊഴുക്കില്ല. ഇത് ഭാരതപ്പുഴയൊക്കെ ഒഴുകി പോവാട്ടോ തോട്. നമ്മളിതിന് മുമ്പേ കണ്ടില്ലേ മൂർക്കനാട് പാലം, ആ പുഴയിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങോട്ട് കയറും, ഇനിയും കയറിക്കൊണ്ടേയിരിക്കും. ഇനി കുറച്ചും കൂടി മഴ പെയ്യുകയാണെങ്കിൽ വരമ്പൊക്കെ മൂടി ഓടിൻ്റെ അവിടേക്കൊക്കെ വെള്ളം കയറും. അതൊന്ന് യൂസ്ഫുൾ കേട്ടോ. ഇവിടെ പാണ്ടി എടുത്ത ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ ഇടാൻ വേണ്ടിയിട്ട്. ഫുള്ള് വെള്ളം കേട്ടോ, ചെക്കന്മാർ മൊത്തം ഉണ്ട് ഇവിടെ. അവിടെ ഫുള്ള് വെള്ളമാണ്, പാടത്ത് ഫുള്ള് വെള്ളമാണ്. ഓക്കെ, തോട്ടിക്ക് വെള്ളം വരുന്ന, പാടത്തുനിന്ന് വെള്ളം വന്ന് ഒഴുകുന്ന ഒരു ചാലാണ്. ഇതൊക്കെ നിറഞ്ഞിരിക്കണത്. വെള്ളം കാണാൻ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു പറഞ്ഞാൽ നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വരാൻ കുറച്ച് ലേറ്റായി. എന്നാലും അവിടെ മീൻപിടുത്തം നിർത്തിയിട്ടില്ല കേട്ടോ. അങ്ങോട്ടൊക്കെ മീൻപിടുത്തം നിർത്തിയിട്ടില്ല. മീൻ കിട്ടുന്നുണ്ടെന്ന്, മീൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞേ. കണ്ടോളിയും ഫുള്ള് വെള്ളമാണ്. പാണ്ടിയൊക്കെ എടുത്ത് വന്നിട്ട് വെള്ളത്തിൽ ആർമാദിക്കാനുള്ള പ്ലാനും കൊണ്ട് ചെക്കന്മാർക്ക്. അനീഷ അപ്പുറത്ത് പോയോ? അവിടെ വെള്ളം കമ്മിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി വെള്ളം കൂടുകയാണെങ്കിൽ കുറയാണെങ്കിലൊക്കെ വിവരങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് പേടിയിലാണിപ്പോൾ. കാരണം വെള്ളം കയറി വരുമ്പോഴേ പെരക്കാരൊക്കെ ഒരു ചെറിയ ഭയത്തിലാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോസ് വരുന്നവരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പാലൊക്കെ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞൊഴുകുക കേട്ടോ, വെള്ളം ബാക്കിൽ കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.